കോഴിക്കോട് ജില്ലയിൽ നിന്ന് നിപ്പ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട ആറ് പേരുടെ കൂടി പരിശോധനാ ഫലം നെഗറ്റീവ് ആയതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണുക അറിയിച്ചു. ഇവരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിലേക്ക് അയച്ചിരുന്നു. ഇന്നലെയാണ് ഫലം ലഭിച്ചത്. 11 പേരുടെ സ്രവ സാമ്പിളുകൾ കൂടി കോഴിക്കോട് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഇവയുടെ ഫലം വരാനുണ്ട്. ആദ്യ ദിവസത്തെ 23 പേരെ കൂടാതെ ജില്ലയിൽ നിന്നുള്ള 12 പേർ കൂടി ഇന്നലെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടു. ഇതോടെ നിപ്പ സമ്പർക്ക പട്ടികയിലുള്ള ആളുകളുടെ എണ്ണം 35 ആയി. കൊണ്ടോട്ടി ആരോഗ്യ ബ്ലോക്കിൽ 11 പേരും, ഒമാനൂർ ആരോഗ്യ ബ്ലോക്കിൽ 15 പേരും, നെടുവ ആരോഗ്യ ബ്ലോക്കിൽ 5 പേരും, തവനൂർ ആരോഗ്യ വകുപ്പിന്റെ കീഴിൽ 2 പേരും, മങ്കട ആരോഗ്യ ബ്ലോക്കിൽ ഒരാളുമാണുള്ളത്. ഒരാളുടെ വാസസ്ഥലം കൺട്രോൾ സെൽ അന്വേഷിച്ചു വരികയാണ്. കോഴിക്കോട് ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ചു മരിച്ച ആളുമായും കോഴിക്കോട് ഇഖ്ര ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകനുമായും സമ്പർക്കത്തിൽ വന്നവരാണ് മലപ്പുറം ജില്ലയിലെ പട്ടികയിലുള്ളത്. സമ്പർക്ക പട്ടികയിലുള്ള ആർക്കും നിലവിൽ രോഗലക്ഷണങ്ങളില്ല. വീട്ടിൽ സ്വയം നിരീക്ഷണത്തിൽ ഇരിക്കുന്നതിനാലാണ് ആരോഗ്യവകുപ്പ് നിലവിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിരീക്ഷണത്തിലിരിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടായാൽ ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കുന്നതിന് ജില്ലാ നിപ്പ കൺട്രോൾ സെല്ലിൽ അറിയിക്കാവുന്നതാണ്. നിരീക്ഷണത്തിലിരിക്കുന്നവർക്ക് കൗൺസിലിംഗ് സഹായത്തിനായി 75 93 84 36 25 എന്ന നമ്പറിൽ ഓഗസ്റ്റ് 29 കോഴിക്കോട് ഇഖ്ര ആശുപത്രിയിൽ MICU വിഭാഗത്തിലും അത്യാഹിത വിഭാഗത്തിലും സന്ദർശിച്ചവർക്കും ചികിത്സ തേടിയവരും ബന്ധപ്പെടണമെന്ന് ജില്ലാ ആരോഗ്യ വിഭാഗം അറിയിച്ചു. കൂടുതൽ പരിശോധനാ ഫലങ്ങൾ നെഗറ്റീവ് ആയതോടെ സംസ്ഥാനത്ത് നിപ്പ ഭീതിക്ക് ആശ്വാസം. കഴിഞ്ഞ ദിവസം പരിശോധനയ്ക്ക് 61 സാമ്പിളുകളുടെ ഫലമാണ് നെഗറ്റീവ് ആയതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. നിപ്പ ബാധിച്ചു മരിച്ച ഹാരിസുമായി അടുത്തിടപഴകിയ വ്യക്തിയുടെ പരിശോധനാ ഫലവും ഇക്കൂട്ടത്തിലുണ്ട്. ഏറ്റവും ഒടുവിൽ നിപ്പ സ്ഥിരീകരിച്ച വ്യക്തിയെ പരിചരിച്ച ആരോഗ്യ പ്രവർത്തകരുടെ ഫലവും നെഗറ്റീവ് ആണെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ജില്ലയിൽ നിന്ന് നിപ്പ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള 6 പേരുടെ കൂടി പരിശോധനാ ഫലം നെഗറ്റീവ് ആയതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണുക അറിയിച്ചു. ഇന്നലെ വൈകിട്ട് വരെ ലഭിച്ച 42 പരിശോധനാ ഫലങ്ങളും നെഗറ്റീവ് ആണെന്ന് സ്ഥിരീകരിച്ചതിന്റെ ആശ്വാസത്തിനൊപ്പമാണ് 61 ഫലങ്ങൾ കൂടി നെഗറ്റീവ് ആയത്. ഹൈറിസ്ക് വിഭാഗത്തിൽപ്പെട്ട 61 പേരുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവ് ആയത് ആശ്വാസ വാർത്തയാണെന്ന് ആരോഗ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. കോഴിക്കോടിന് പുറമെ മറ്റ് ജില്ലകളിൽ നിന്നുള്ളവരുടെ ഭൂരിപക്ഷം സാമ്പിളുകളും നെഗറ്റീവ് ആണെന്ന് മന്ത്രി വ്യക്തമാക്കി. കേന്ദ്ര സംഘം ഇന്നും ഫീൽഡിലുണ്ട്. ഇന്ന് കേന്ദ്ര സംഘവുമായി വളരെ വിശദമായ ചർച്ച നടത്തിയിരുന്നു. കേരളത്തിന്റെ പ്രവർത്തനങ്ങളെ അവർ അഭിനന്ദിച്ചു. കേന്ദ്ര സംഘത്തിന്റെ ഒരു ടീം ഇന്ന് മടങ്ങുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആശുപത്രിയിലും ഫീൽഡിലും ഉൾപ്പെടെ നാം നടത്തുന്ന പ്രവർത്തനങ്ങൾ അവർ നേരിട്ടെത്തി കണ്ടു മനസ്സിലാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നതെന്നാണ് ഏറ്റവും ഒടുവിൽ നടത്തിയ യോഗത്തിൽ അവർ പറഞ്ഞത്, മന്ത്രി വീണ ജോർജ് വിശദീകരിച്ചു. അതിനിടെ കണ്ടെയ്ൻമെന്റ് സോണിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർ, ഉന്നത പോലീസ് മേധാവികൾ എന്നിവരുടെ യോഗം രാവിലെ 11 ചേർന്നു. നിപ്പ ബാധിതയായ 9 വയസ്സുകാരന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതോടെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിരുന്നു. നിപ്പ ലക്ഷണങ്ങളുമായി തിരുവനന്തപുരത്ത് പ്രത്യേക നിരീക്ഷണത്തിലായിരുന്ന 2 പേരുടെയും ഫലം നെഗറ്റീവാണ്. ഇന്നലെ പുതുതായി 44 പേരെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെ നിലവിൽ പട്ടികയിലുള്ളത് 1233 പേരാണ്. ഹൈറിസ്ക് സമ്പർക്ക പട്ടികയിൽ ഈ 352 പേരുമുണ്ട്. രണ്ടാം അംഗം ഉണ്ടായിട്ടില്ലെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ആദ്യ രോഗിയിൽ നിന്നാണ് മറ്റെല്ലാവർക്കും രോഗം പകർന്നത്. വൈറസിന്റെ ജിനോമിക് സീക്വൻസ് നടത്തി അത് ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.